വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കൊക്കെ ഏത്തപ്പഴം വെച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പഴം പൂവലത്തിയത് എന്നാണ് ഇതിന് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ഇഫ്താർ സ്നാക്കായിട്ടും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വിഭവമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യും 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. നെയ്യിൽ മാത്രമായിട്ടും വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം, വെളിച്ചെണ്ണയിൽ മാത്രമായിട്ടും ഇത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. ഇത് നല്ലപോലെ ചൂടാവുമ്പോൾ നമുക്ക് 2 ഏത്തപ്പഴം ചെറിയ ക്യൂബുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത് പോയ പഴം ഈ വിഭവം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുക്കരുത്. ഒരു മീഡിയം പഴുപ്പിലൊക്കെ ഉള്ള ഒരു പഴമാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. പഴുത്ത് പോയ പഴം വെച്ചിട്ട് ഇതുണ്ടാക്കിയാൽ കുഴഞ്ഞു പോകും. ഇത് നല്ല പാകത്തിനുള്ള പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയാൽ മതി. 2 സൈഡും മറിച്ചും തിരിച്ചു വിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഈ ഒരു പാകം കറക്റ്റാണ്. ഒരുപാട് ബ്രൗൺ കളറിലൊന്നും ആയിട്ടില്ല, പാകത്തിന് മൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള പഴവും കൂടി പൊരിച്ച് മാറ്റുക. അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് കാഷ്യൂവും കുറച്ച് കിസ്മിസും കൂടി പൊരിച്ചു കോരലാണ്. അപ്പോൾ ആദ്യം തന്നെ ഏത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ ആദ്യം കാഷ്യൂവും കിസ്മിസും പൊരിച്ചു കോരി മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള എണ്ണയിൽ ഏത്തപ്പഴം പൊരിച്ചെടുത്താൽ മതി. ഞാൻ ആ സമയത്ത് അത് ചെയ്യാനായിട്ട് വിട്ടുപോയതുകൊണ്ടാണ് രണ്ടാമത് ചെയ്യുന്നത്. എങ്ങനെ ചെയ്താലും കുഴപ്പമുള്ള കാര്യമല്ല. കശുവണ്ടി മൂത്തൊന്ന് കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു 10-20 കിസ്മിസും കൂടി അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കിസ്മിസും നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇത് രണ്ടും കോരി സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ ഫ്രൈ പാനിലോട്ട് ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1/2 കപ്പ് വെള്ളത്തിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പഞ്ചസാരയൊക്കെ നല്ലപോലെ അലുത്ത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം ഏത്തപ്പഴം പൊരിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ചെറിയ തീയിൽ വെക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാര പാനിയിൽ ഈ ഏത്തപ്പഴം നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. പകുതിയോളം ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഒരു മുട്ട എടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉടനെ തന്നെ നമ്മൾ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഈ മുട്ടയും ഏത്തപ്പഴവും കൂടി മിക്സ് ചെയ്തെടുക്കണം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ മുട്ട ഈ ഏത്തപ്പഴത്തിൽ നല്ലതുപോലെ കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ പൊരിച്ചു വെച്ചിരിക്കുന്ന കശുവണ്ടിയും കിസ്മിസും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പഴം പൂവലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക് യു. ബൈ.